മുഖ്യമന്ത്രി പിണറായി വിജയനെ അധിക്ഷേപിച്ചു എന്നുള്ള ആരോപണത്തിൽ പാർട്ടിയിൽ നിന്ന് ആദ്യം എതിർപ്പുയർന്നുവെങ്കിലും ഇരുട്ടി വെളുത്തപ്പോൾ എല്ലാവരും സുധാകരന്റെ വഴിയായി. വിവാദ പ്രസംഗത്തെ ആദ്യം തള്ളിപ്പറഞ്ഞ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല സുധാകരനെ പിന്തുണച്ച് രംഗത്തെത്തിയപ്പോൾ സുധാകരൻ മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ട് ടാനിമോൾ ഉസ്മാൻ MLA സുധാകരനോട് പരസ്യമായി ക്ഷമ ചോദിച്ചു. കോൺഗ്രസിൽ സുധാകരന് പിന്തുണ വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പിണക്കുന്നത് ഗുണകരമാവില്ലെന്ന വികാരമാണ് പൊതുവിൽ നേതൃത്വത്തിനുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടിയുടെയും രമേശ് ചെന്നിത്തലയുടെയും മുല്ലപ്പള്ളിയുടെയും തട്ടകങ്ങളിൽ കോൺഗ്രസിന് കാലിടറിയത് ചൂണ്ടിക്കാട്ടി നേതൃത്വ മാറ്റത്തിനായി സുധാകരൻ മുന്നിലുണ്ട്. പാർട്ടിക്കുള്ളിൽ സുധാകരൻ നടത്തുന്ന ആ ഒറ്റയാൾ പോരാട്ടത്തിന്റെ വിജയം കൂടിയാണ് പിണറായി വിജയനെതിരായ പരാമർശത്തിന്റെ പേരിൽ തന്നെ വിമർശിച്ച നേതാക്കളെ കൂട്ടത്തോടെ തന്റെ വഴിക്ക് കൊണ്ടുവന്ന സംഭവം. നിലവിലെ ഗ്രൂപ്പ് സമവാക്യങ്ങൾക്ക് പുറത്താണെങ്കിലും സുധാകരന്റെ പ്രവർത്തന ശൈലിയോട് അണികൾക്ക് ആഭിമുഖ്യമുണ്ട്. കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് ശക്തമായ വിമർശനമുയർന്നപ്പോൾ സുധാകരനെ പിന്തുണച്ച് BJP സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവർ എത്തിയത് ആശയക്കുഴപ്പവും സൃഷ്ടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ സുധാകരനെ കൂടുതൽ പ്രകോപിപ്പിക്കേണ്ടതില്ലെന്ന നിലപാടിലേക്ക് നേതൃത്വം എത്തുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന പ്രസ്താവനകൾ പുറപ്പെടുകയായിരുന്നു. തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും തിരിച്ചടി നേരിട്ടെങ്കിലും CPM കോട്ടയായ കണ്ണൂരിൽ നഗരസഭകൾ നിലനിർത്താനും കോർപ്പറേഷൻ പിടിച്ചെടുക്കാനും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലെ മുൻനില ആവർത്തിക്കാനും UDFന് സാധിച്ചിരുന്നു. കണ്ണൂർ കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം മുഴുവൻ ഏകോപിപ്പിച്ചത് സുധാകരൻ നേരിട്ടായിരുന്നു. സംസ്ഥാനത്താകെയുണ്ടായ ഇടത് തേരോട്ടത്തിലും കൂടുതൽ കോട്ടം പറ്റാതെ കണ്ണൂർ സംരക്ഷിക്കാൻ പറ്റിയതിന്റെ ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റ് കൂടിയായ K.സുധാകരൻ. ഈ പശ്ചാത്തലത്തിലാണ് KPCC അധ്യക്ഷ പദവിക്കായി ചരടുവലികൾ ആരംഭിച്ചത്. ഈ നീക്കത്തിന് കോൺഗ്രസ് അണികളിൽ നിന്ന് ശക്തമായ പിന്തുണയാണ് ലഭിച്ചത്. CPMനെയും BJPയെയും നേരിടാനുള്ള സംഘടനാ ശക്തി കോൺഗ്രസിനില്ലെന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രഖ്യാപിച്ച സുധാകരൻ താൻ അധ്യക്ഷനായാൽ പാർട്ടിയുടെ പുനരുജ്ജീവനത്തിന് നേതൃത്വം നൽകുമെന്നും അണികളുടെ സംരക്ഷണം ഏറ്റെടുക്കുമെന്നും പ്രഖ്യാപിച്ച് രംഗത്തു വന്നിരുന്നു. മുഖ്യമന്ത്രിയെ ലക്ഷ്യമാക്കി ചെത്തുകാരന്റെ മകൻ ഹെലികോപ്റ്ററിൽ സഞ്ചരിക്കുന്നുവെന്നായിരുന്നു സുധാകരന്റെ വിവാദ പ്രസ്താവന. വിവാദം മൂർച്ഛിച്ചതോടെ തന്നെ ഒറ്റപ്പെടുത്താനുള്ള നീക്കമാണ് പാർട്ടിയിൽ നടക്കുന്നതെന്ന് സുധാകരൻ തുറന്നടിച്ചു. ഇതോടെ കോൺഗ്രസിനുള്ളിൽ പ്രതിസന്ധി രൂപപ്പെടുകയും തെരഞ്ഞെടുപ്പ് കാലത്ത് തിരിച്ചടിയാകുമെന്ന് കണ്ട് വിവാദം ഉടനടി അവസാനിപ്പിക്കാൻ പാർട്ടിയും UDFഉം നിർബന്ധിതരാകുകയായിരുന്നു. ആദ്യം അതൃപ്തി പ്രകടിപ്പിച്ച ദേശീയ നേതൃത്വവും സുധാകരനെ പിന്തുണച്ചു. പിന്നാലെയാണ് സുധാകരൻ പാർട്ടിയുടെ സ്വത്താണെന്നും അധിക്ഷേപം നടത്തിയിട്ടില്ലെന്നും പറഞ്ഞ് രമേശ് ചെന്നിത്തല രംഗത്തെത്തിയത്. തന്നെ വിമർശിച്ചതിന്റെ പേരിൽ സുധാകരൻ രൂക്ഷമായി ആക്രമിച്ച ഷാനിമോൾ ഉസ്മാൻ ഫേസ്ബുക്കിലൂടെ ക്ഷമയും പറഞ്ഞു. സുധാകരൻ മുഖ്യമന്ത്രിയുടെ ആഡംബര ജീവിതത്തെ വിമർശിക്കുകയാണ് ചെയ്തതെന്ന് KPCC പ്രസിഡന്റ് മുല്ലപ്പള്ളി രാമചന്ദ്രനും പറഞ്ഞു. കേരളത്തിന്റെ ചുമതലയുള്ള ACC ജനറൽ സെക്രട്ടറി താരിഖ് അൻവർ സുധാകരനെ ശക്തമായി വിമർശിച്ചിരുന്നുവെങ്കിലും ACC ജനറൽ സെക്രട്ടറി KC വേണുഗോപാൽ നാടൻ ശൈലിയിലാണ് ന്യായീകരണവുമായി രംഗത്തെത്തിയത്. CPMഉം DYFIയും മുഖ്യമന്ത്രിയെ അപമാനിച്ചുവെന്ന നിലപാട് ശക്തമായി ഉയർത്തിക്കൊണ്ടു വരുന്നതിനിടയിൽ അപമാനിച്ചതായി തോന്നിയില്ലെന്ന പിണറായി വിജയന്റെ മറുപടിയോടെ വിവാദം ഏറെക്കുറെ കെട്ടടങ്ങി.